Hi friends, my specials ലേക്ക് സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. എന്നാൽ ഞാൻ ഇടുന്ന വീഡിയോ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇന്ന് ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത് 36 ഇഞ്ചിൻ്റെ ഒരു ബേക്ക് അലാസ്റ്റിക് കുർത്തിയാണ്, ഒപ്പം ഫ്രണ്ട് ഓപ്പണും ആണ്. 36 ഇഞ്ചിൻ്റെ ടോപ്പാണ് ഞാൻ ചെയ്യുന്നത്. പേപ്പറിൽ ഞാൻ എഴുതിയെടുത്ത് 34 എന്നായി പോയിട്ടുണ്ട്. ബേക്ക് അലാസ്റ്റിക് കുർത്തിയാണ്, അതോടൊപ്പം ഫ്രണ്ട് ഓപ്പണും ആണ്. അതിൻ്റെ അളവുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് നോക്കി എങ്ങനെ കട്ട് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ തുണി ഞാൻ 4 മടക്കി ഇട്ടിരിക്കുകയാണ്. ഇത് ഓപ്പൺ വശമാണ്, ഇത് മടക്ക് വശമാണ്. ഇനി നമുക്ക് വേണ്ടത്ര നീളം ഇതിൽ നിന്ന് മുറിച്ചെടുക്കണം. അപ്പോൾ 40 ഇഞ്ച് ഇറക്കമാണ് നമുക്ക് വേണ്ടത്. അതോടൊപ്പം 2 ഇഞ്ച് തയ്യൽ തുമ്പ് ചേർത്തിട്ട് 42 ഇഞ്ച് ഇറക്കം നമുക്ക് മാർക്ക് ചെയ്യാം. ഇനി ഇത് രണ്ടും വെവ്വേറെ എടുത്തിട്ട് ആദ്യം ബേക്ക് പാർട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ ഷോൾഡർ 13 ചേർത്ത് 14 പകുതി 7 മാർക്ക് ചെയ്യുക. താഴേക്ക് ഒരു 6.25 മാർക്ക് ചെയ്യുക. കോർണറിൽ നിന്ന് 1.5 മാർക്ക് ചെയ്യുക. കർവാക്കി വരച്ചെടുക്കുക. ഇനി ചെസ്റ്റ് വണ്ണം 18, 18 പകുതി 9. 9 ആദ്യം 9 മാർക്ക് ചെയ്യുക, എന്നിട്ട് 2 ഇഞ്ച് തയ്യൽ തുമ്പ് ചേർക്കുക. ഇനി 13 ഷേപ്പ്, ഷോൾഡറിൽ നിന്ന് 13 ഷേപ്പ്. അപ്പോൾ ഷോൾഡർ കൂട്ടി തയ്ക്കാനുള്ളത് കൊണ്ട് 13.5 മാർക്ക് ചെയ്യുക. വണ്ണം 15, അപ്പോൾ 7.5 മാർക്ക് ചെയ്യുക. 2 ഇഞ്ച് തയ്യൽ തുമ്പ് ചേർക്കുക. ഇനി ഷോൾഡറിൽ നിന്ന് 20 x 18. 20 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് ചേർക്കുക. അപ്പോൾ 18.5 പകുതി 9.25 മാർക്ക് ചെയ്യുക. രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് ചേർക്കുക. ഇനി ഈ അളവുകൾ നമുക്ക് കൂട്ടി യോജിപ്പിക്കാം. ഇതാണ് നമുക്ക് കട്ട് ചെയ്യാനുള്ള ലൈൻ. ഇനി ഈ ഹിപ്പിൻ്റെ ഭാഗത്ത് നിന്ന് താഴേക്ക് ചരിച്ച് വരക്കാം. അപ്പോൾ ബേക്ക് പാർട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്രണ്ട് പാർട്ടിലെ മടക്ക് വശത്ത് നിന്ന് 1 ഇഞ്ച് അകലത്തിൽ ഇങ്ങനെ താഴം വരെ മാർക്ക് ചെയ്ത് ഒരു ലൈൻ വരച്ചു കൊടുക്കാം.
ശേഷം ബാക്ക് പാർട്ട് എടുത്ത് ഈ ലൈനിന് സമമായി വെച്ച് കൊടുക്കുക. തെന്നി പോകുന്നതിന് ഒന്ന് പിൻ ചെയ്തു കൊടുക്കാം. ഇനി കട്ട് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട് പാർട്ട് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഫ്രണ്ട് നമ്മൾ സെന്ററിൽ കട്ട് ചെയ്തിട്ടുണ്ട്, താഴം വരെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി സ്ലീവ് കട്ട് ചെയ്യുന്നതിന് മുന്നേ ഇവിടെ ഒന്ന് അളന്നെടുക്കാം, കൈക്കുഴി ഒന്ന് അളന്നെടുക്കാം. 9¼ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കൈക്കുഴിയുടെ റൗണ്ട് നമുക്ക് അളന്നെടുത്ത് കിട്ടിയത് 9¼ ആയിരുന്നു. അപ്പോൾ 9 ഞാൻ എടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ വീതി 9 മതി, രണ്ടായി മടക്കിയതാണ്. ഇനി ഇതിനെ 4 ആയി മടക്കുക. അധികം വരുന്ന ഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കുക. അപ്പൊ കൈ ഇറക്കം 16 ആണ്. 16-നോട് 1 ഇഞ്ച് തയ്യൽ തുമ്പ് ചേർക്കുക. 17 ഇഞ്ച്. ഇനി ഇവിടെ നിന്ന് താഴേക്ക് 3.5 ഇഞ്ചിലൊരു മാർക്ക് ചെയ്യുക. ഇത് ഓപ്പൺ വശമാണ്, ഇത് മടക്ക് വശമാണ്. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇങ്ങനെ വരച്ചെടുക്കുക. ഇനി കൈ ലൂസ്, അതായത് കൈയിൻ്റെ താഴെ വണ്ണം 4.5 ഇഞ്ച്. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ചേർക്കാം. ഇവിടെ നിന്ന് കൈവണ്ണത്തിലേക്ക് ചെരിച്ച് വരച്ചെടുക്കുക. അപ്പം സ്ലീവ് കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് മുൻപീസുകൾ തമ്മിൽ യോജിപ്പിച്ചെടുക്കാം. താഴ്ഭാഗത്ത് നിന്ന് മേലേക്കാണ് ഞാൻ തയ്ച്ചെടുക്കുന്നത്. നല്ല ഭാഗങ്ങൾ ചേർത്ത് വെച്ച് ചീത്ത ഭാഗത്താണ് ഞാനിപ്പോൾ തയ്ക്കുന്നത്. അപ്പോൾ ഇവിടെ നന്നായി ലോക്ക് ചെയ്ത് കൊടുക്കണം. ഈ ഭാഗം ഓപ്പൺ ആയി കിടക്കാനുള്ളതാണ്. തയ്യൽ തുമ്പ് അടക്കം 10 ഇഞ്ചോളം. നല്ല ഭാഗത്തായിരുന്നു ഞാൻ ആദ്യം ലൈൻ വരച്ചിരുന്നത്. തയ്ക്കാനുള്ള സുഖത്തിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ചീത്ത ഭാഗത്തേക്ക് ഒന്നുകൂടി വരച്ചിരിക്കുകയാണ്. ഇനി ചെയ്യാനുള്ളത് ഈ പോർഷൻ ഇങ്ങോട്ട് മടക്കി ഈ സൈഡിലൂടെ താഴം വരെ തയ്ച്ച് കൊടുക്കുക. അതേപോലെ ഈ പോർഷൻ ഇങ്ങോട്ടും മടക്കി താഴം വരെ തയ്ച്ച് കൊടുക്കുക. ആദ്യം തന്നെ നമുക്ക് ഈ പോർഷൻ തയ്ക്കാം.
തുണി തീരെ വലിച്ചു പിടിക്കാതെ വേണം തയ്ച്ചെടുക്കാൻ. ഇനി അതേപോലെ തന്നെ ഈ പോഷനും നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് വശവും നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ താഴ്ഭാഗം ഇതാ ഇങ്ങനെ ഓപ്പൺ ആയി കിടക്കുന്നു. ഇങ്ങനെയാണ് വരേണ്ടത്. ഇതായിട്ട് കാണിച്ചോളൂ. അപ്പോൾ ഇതിന്റെ നല്ല വശം ഇതാ ഇങ്ങനെ വന്നിരിക്കുന്നു. ഇനി നമുക്ക് നെക്ക് ഉണ്ടാക്കാം. ഫ്രണ്ട് നെക്കിന്റെ ഇറക്കം 5 ഇഞ്ച്. അതുകൊണ്ട് 5.5 ഇഞ്ച് എടുക്കുക. നെക്ക് അകലം 5.5, അപ്പോൾ 2.75. ഈ രീതിയിൽ നെക്ക് ഉണ്ടാക്കുന്ന മറ്റൊരു വീഡിയോ ഞാൻ നെക്ക് മാത്രമായിട്ട് കാണിച്ചിട്ടുണ്ട്. ഇനി ബാക്ക് നെക്ക്. ബാക്ക് നെക്ക് ഇറക്കം 2.5, അതുകൊണ്ട് 3 ഇഞ്ച് എടുക്കണം. ഒരു ഇഞ്ച് താഴെ കട്ട് ചെയ്യുക. ഇനി ഇതേ രീതിയിൽ ബാക്ക് നെക്കും ചെയ്തെടുക്കുക. അപ്പോൾ ബാക്ക് നെക്കും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്രണ്ട് നെക്ക് ഫ്രണ്ട് പീസിൽ വെച്ച് കൊടുക്കാം. ഫ്രണ്ട് പീസിൻ്റെ നല്ല ഭാഗത്ത് ഇതേപോലെ വെച്ച് കൊടുക്കുക. ഇനി ഒരു 1/4 ഇഞ്ച് അകലത്തിൽ ഇങ്ങനെ കട്ട് ചെയ്യുക. ഇനി സ്റ്റിച്ചിൽ കൊള്ളാത്ത വിധത്തിൽ ഇങ്ങനെ കട്ട് ചെയ്യുക. ഇനി തിരിച്ചിടാം. ഇനി ഇതിൻ്റെ ഈ അറ്റത്ത് കൂടി ചുറ്റിലും തയ്ച്ചെടുക്കുക. തെന്നിപ്പോകുമെന്ന പേടിയുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് പിൻ ചെയ്തു കൊടുക്കുക. ഇനി ഇതേപോലെ ബാക്ക് നെക്കും ചെയ്തെടുക്കുക. ഷോൾഡർ ഞാൻ അറ്റാച്ച് ചെയ്തിട്ടില്ല. അതിന് മുമ്പായി നമുക്ക് അലാസ്റ്റിക് വെച്ച് കൊടുക്കാം. ഷോൾഡറിൽ നിന്ന് 15 നമുക്ക് അലാസ്റ്റിക് വരേണ്ടത്. ഷോൾഡർ കൂട്ടി തയ്ക്കാത്തത് കാരണം 15.5 എടുക്കണം.
സൈഡ് ഭാഗം ചെറുങ്ങനെ ഒന്ന് കയറ്റി വരയ്ക്കണം. ഇതിന് വേണ്ട ഇലാസ്റ്റിക്കിൻ്റെ നീളം 14 ഇഞ്ചാണ്, തയ്യൽ തുമ്പടക്കം. ഇനി ഇതെങ്ങനെ ഇവിടെ ഫിറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം ഇത് പകുതിയാക്കുക. പകുതിയിൽ ഒരു മാർക്കിംഗ് കൊടുക്കുക. ഇനി ഇതിൻ്റെ പകുതിയിൽ രണ്ട് സൈഡിലും ഒന്ന് മാർക്ക് ചെയ്യുക. തുണിയുടെ ചീത്തവശത്താണ് ഇലാസ്റ്റിക് വെക്കേണ്ടത്. ഇതിൻ്റെ മൊത്തം നീളം 20, 20 പകുതി 10. അതിൻ്റെ പകുതിയിൽ ഇവിടെയും മാർക്ക് ചെയ്യുക. ഈ ഭാഗത്തും 10 പകുതി 5 മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇലാസ്റ്റിക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഈ മാർക്കിങ്ങും ഇലാസ്റ്റിക്കിലെ മാർക്കിങ്ങും തുണിയിലെ മാർക്കിങ്ങും രണ്ടും കറക്റ്റാക്കി വെച്ച് പിൻ ചെയ്യുക. ഇങ്ങനെ ചെയ്താലേ ചുരുക്ക് എല്ലാ ഭാഗത്തേക്കും കറക്റ്റായി വരികയുള്ളൂ. അര ഇഞ്ചോളം കയറ്റി വരച്ച വരയിലൂടെ നമുക്കിത് തയ്ച്ചെടുക്കാം. ഇവിടെയും ഈ കയറ്റി വരച്ച വരയിലൂടെ തയ്ച്ചെടുക്കാം. ഇനി ഇതിൻ്റെ താഴ്ഭാഗവും ഒന്ന് തയ്ച്ചെടുക്കാം. ഇലാസ്റ്റിക് വലിച്ചു പിടിച്ച് തയ്ക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതിൻ്റെ മറ്റേ വശം ഇതാ ഇങ്ങനെ ഇരിക്കും. ഇനി നമുക്ക് ഷോൾഡർ അറ്റാച്ച് ചെയ്യാം. ആദ്യം മുൻപീസ് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതിൻ്റെ മേലെ ബാക്ക് പീസ് ഇങ്ങനെ, ബാക്ക് പീസിൻ്റെ ഈ പോർഷൻ കൊണ്ട് ഇങ്ങനെ കവർ ചെയ്ത് തയ്ച്ചെടുക്കുക. ഷുഗർ പേപ്പറിൽ നെക്ക് ചെയ്തെടുക്കുന്നതും ഷോൾഡർ അറ്റാച്ച് ചെയ്യുന്നതുമായിട്ട് മാത്രമുള്ളൊരു വീഡിയോ ഞാൻ ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. Thank you.
ഇനി നമുക്ക് ബേക്കനൊക്കെ പതിച്ചടിക്കാം. ഷോൾഡർ കൂട്ടി തയ്ച്ചതിന് ശേഷം മാത്രമേ ബേക്കനൊക്കെ പതിച്ചടിക്കാവൂ. ഇവിടെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. ഇനി ബേക്കൻ എഗ്ഗിന്റെ ഈ പോർഷൻ നമുക്ക് ഇങ്ങനെയും ഒന്ന് പതിച്ചടിക്കാം. ഇതിങ്ങനെ നേരെ വെച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കണം. രണ്ട് നെക്കിൻ്റെ ഈ പോർഷൻ നമുക്ക് ഹെമ്മിങ് ചെയ്യാം. ഇനി സ്ലീവ് വെക്കുന്നതിന് മുന്നായി സ്ലീവിൻ്റെ ഫ്രണ്ട് പോർഷൻ ഒന്ന് കുഴിച്ച് കട്ട് ചെയ്യണം. ഒരു 1/4 ഇഞ്ച് ഇങ്ങനെ കട്ട് ചെയ്യുക. ഇനി നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്യാം. ആദ്യം താഴ്ഭാഗം ഒന്ന് മടക്കി തയ്ക്കാം. ഒരു 1/4 ഇഞ്ചോളം ബോഡി പാർട്ടിലും ഫ്രണ്ട് ഭാഗം ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ശരിക്ക് കാണുന്നുണ്ടോ എന്നറിയില്ല, ഇത്രയും ഭാഗം. സ്ലീവിൻ്റെ നല്ല വശവും ബോഡി പാർട്ടിൻ്റെ നല്ല വശവും ചേർത്ത് വെക്കുക. ഇനി ഇതേപോലെ മറ്റേ സ്ലീവും ചെയ്തെടുക്കുക. കുഴിച്ച് വെട്ടിയ ഭാഗം ഫ്രണ്ടിലേക്ക് തന്നെ വെച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് അളവുകൾ കൂട്ടിയിടാം. അതിന് മുന്നായി ഇവിടെ ചേർത്ത് വെച്ച് പിൻ ചെയ്ത് കൊടുക്കാം. അതേപോലെ ഈ സൈഡിലും. അപ്പോൾ കൈ ലൂസ് 1/4. ഈ രണ്ടറ്റവും ചേർത്ത് വെച്ച് 1/4 മാർക്ക് ചെയ്യുക. ഇനി വണ്ണം 18. അപ്പോൾ 9 മാർക്ക് ചെയ്യുക. ഇങ്ങോട്ടും 9, ഇങ്ങോട്ടും 9, അങ്ങനെ 18 ഇഞ്ച്. ഇത് 36 ഇഞ്ചിൻ്റെ ടോപ്പാണ്. പേപ്പറിൽ ഞാൻ എഴുതിയത് 34 എന്നായിപ്പോയിട്ടുണ്ട്. ഈ ഭാഗത്തെ വണ്ണം നമുക്ക് 15 വേണ്ടത്. നമ്മളിവിടെ 2 ഇഞ്ചാണ് തയ്യൽത്തുമ്പെടുത്തത്. എങ്ങനെ മാർക്ക് ചെയ്താൽ മതി? തയ്ക്കുമ്പോൾ നമുക്ക്
വലിച്ചു പിടിച്ച് തയ്ച്ചെടുത്താൽ മതി. അതേപോലെ ഇവിടെയും അപ്പോൾ വണ്ണം നമുക്ക് 15 കറക്റ്റ് ആയി കിട്ടും. ഇനി ഈ ഭാഗത്തു നിന്ന് ഇങ്ങോട്ട് ചരിച്ച് വരച്ചു കൊടുക്കുക. ഇതേപോലെ മറ്റേ സൈഡും വരച്ചെടുക്കുക. ഇനി നമുക്ക് തയ്ക്കാം. രണ്ട് ലെയറും ചേർത്ത് ഈ രണ്ട് ലെയറും ചേർത്ത് വെച്ച് തയ്ച്ചെടുക്കുക. ഇതേപോലെ മറ്റേ സൈഡും ചെയ്തെടുക്കുക. ഇനി ഇതിൻ്റെ താഴ്ഭാഗം ഇവിടെ ഒന്ന് അല്പം ചെരിച്ച് കട്ട് ചെയ്തെടുക്കുക. ഇനി അടിഭാഗം മടക്കി തയ്ക്കുക. അപ്പോൾ ടോപ്പിൻ്റെ പണി ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. ബാക്കോട്ട് കെട്ടാനുള്ളൊരു കയറും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.